ഹലോ ഗായ്സ്, എൻജോയ് വിത്ത് വൈപ്പോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഹെൽത്തി സാലഡ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതാ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ആപ്പിൾ വേണം, പിന്നെ കറുത്ത മുന്തിരി, കുരുവില്ലാത്ത കറുത്ത മുന്തിരി, പിന്നെ ക്യൂക്കുംബർ, ക്യാരറ്റ്, അനിയൻ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ ഈ കാണുന്നത് പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞവിടെ മാറ്റി വെക്കുക. ആപ്പിൾ ആയിക്കോട്ടെ, എല്ലാം ഒരേ സൈസ് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസിൻ്റെ ബോളാണ്, അതിലേക്ക് ഞാൻ ഇതെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ ആപ്പിൾ, ക്യൂക്കുംബർ, ക്യാരറ്റ്, ഗ്രേപ്പ് എല്ലാം കൂടി. പിന്നെ ഇതിൽ ടേസ്റ്റിനായി ഞാൻ ചേർത്തത് ഒരു ചെറിയ നാരങ്ങ, അത് നന്നായി സ്ക്വീസ് ചെയ്തെടുത്തു. അതിലേക്ക് പെപ്പർ പൗഡർ, ജിഞ്ചർ പൗഡർ, പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളെ വേണ്ടു. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ സ്പൂൺ വെച്ചിട്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗായ്സ്. നിങ്ങൾക്കൊരു മെയിൻ കോഴ്സ്, ഒരു ഡിന്നറിനെല്ലാം അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഇത് കഴിക്കാം, അല്ലെങ്കിൽ ആഫ്റ്റർനൂൺ വേണമെങ്കിൽ കഴിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.